വീട് ഞാൻ തറൂള്ള, എനിക്ക് വേണം, ഞാൻ അങ്ങ് എടുക്കുക. ആരെങ്കിലും തിന്നാൻ തരീണ്ടേ? ആരും അതിൻ്റെ അടുത്ത് പോവരുത്, എനിക്ക് തിന്നാനും കൊടുക്കരുത്. ബോബു വിശക്കുന്നു. മിണ്ടായിരടി ഗൊറില്ല. കുരങ്ങേ എന്നാ നിങ്ങൾ തിന്നു. ഇതിനകത്തിരിക്കുന്ന മഞ്ഞ കളർ കറ ചക്കക്കറയാണ്, സൂപ്പറാണ്, വേറെളവും. അയ്യോ എന്നൊന്നും ചെയ്യരുത്, വേണ്ട. അയ്യോ ഹായ് മോളു. പപ്പ കുടിക്കല്ലേ പപ്പ. അയ്യോ മറന്നു. ചാണകം. പപ്പ ചാണകം. അപ്പ ഞാൻ അതിട്ടാണ് ചാണകം വാരി, എന്നിട്ട് ഇതാ ഇത് ഇട്ടും ചാണകം വാരി. അപ്പുറത്ത് വിളയിലെ രമേശ് അണ്ണൻ്റെ വിളയിൽ നിന്നാണ് ഞാൻ ചാണകം വാരിയത്. അപ്പോൾ ഇത്രയും ചാണകമാണ് ഞാൻ വാരി. ഭയങ്കര നാറ്റമായിരുന്നു, ഇലയൊന്നും തേടിയിട്ട് കിട്ടിയില്ല. അതുകൊണ്ട് നിങ്ങളിതിട്ട് തേച്ചിട്ടേ തിന്ന്. ഇതിനെ കൊണ്ട് എന്നെ ചാണകമൊക്കെ മാറ്റാൻ പറ്റും. കണ്ട ഇപ്പം പാല് പോലെ വരണം. ഇനി അച്ഛൻ തിന്നു. എനിക്ക് ഇത്രയും പറഞ്ഞാൽ മതിയായിരുന്നു. ഇതെൻ്റെ വക ഒരു പ്രസംഗമാണ്, ഞാൻ കയ്യാട്ടി സംസാരിക്കുന്നത് ഇതിനു വേണ്ടിയാണ്. നിങ്ങളെല്ലാവരും ഇത് വാങ്ങിച്ചിട്ട് വയ്ക്കണേ. പറ. അഖിൽ ഉണ്ടാ പഴംപൊരി ഹേ? അതെ, അത് നമ്മളെ സോമൻ ചേട്ടൻ്റെ ഉണ്ടംപൊരി. അപ്പുറത്തെ കടയിലെ രായണ്ണൻ്റെ പരിപ്പ് കട. ഉണ്ടംപൊരി? അതെ, ഇന്നിനെ നിനക്കത് വാങ്ങിച്ചു തരാം, സൂപ്പറാണ്. വാവ്, ബോണ്ട തമ്മിൽ വ്യത്യാസമുണ്ട്. ബോണ്ട. ഉണ്ടാ ബോണ്ട ആദ്യം